സ്വാഗത ഭാഷണം എച്ച് എം അജിത ടീച്ചർ. ശ്രീ ബെന്ന മാസ്റ്റർ, മജില പുളിക്കൽ, ശ്രീ ലിജിൽ കല്ലായി, പി ടി എ പ്രസിഡന്റ്, വാർഡ് മെമ്പർ, മറ്റ് പ്രിയ രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, അധ്യാപകരെ, ഏവർക്കും നമസ്കാരം. ജൂൺ 19 വായനാ ദിനം. പി എൻ പണിക്കരുടെ ചരമദിനമാണ് വായനാ ദിനമായി കേരളീയർ ആചരിക്കുന്നത്. കേരളീയരെ വായനാശീലം വളർത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി കേരളത്തിലുടനീളം ലൈബ്രറി സ്ഥാപിക്കാൻ പ്രത്യേക താല്പര്യമെടുത്ത വ്യക്തിയാണ് അദ്ദേഹം. പി എൻ പണിക്കരുടെ ചരമദിനത്തോടനുബന്ധിച്ച് കേരളത്തിലുടനീളം വിദ്യാലയങ്ങളിലും മറ്റ് എല്ലാ സ്ഥാപനങ്ങളിലും വായനാ ദിനം ആചരിക്കുന്നു. നമ്മുടെ വായനാ ദിനത്തിന്റെ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തുന്നത് ഹസനുൽ ബന്ന എന്ന മലയാളം അധ്യാപകനാണ്. ചെന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപകനായ അദ്ദേഹം ഒരു സിനിമാ നടനും കലാകാരനുമാണ്. അദ്ദേഹത്തെ ഈ ഒരു യോഗത്തിലേക്ക് ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ വായനാ ദിന പരിപാടിയിൽ വായനാ ദിന സന്ദേശം നൽകുന്ന മറ്റൊരു വ്യക്തിയാണ് നജ്ല പുളിക്കൽ. മലപ്പുറം തനിമ കലാസാഹിത്യ വേദിയുടെ ജില്ലാ സെക്രട്ടറിയായ അദ്ദേഹത്തെയും ഏറെ സ്നേഹത്തോടെ ആദരത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ദിവസം തന്നെയാണ് നമ്മുടെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനവും നടത്തുന്നത്. നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയിൽ വിദ്യാർത്ഥികൾക്ക് ധാരാളം പരിപാടികൾ അവതരിപ്പിക്കുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ട്. കലാസാഹിത്യ വേദിയുടെ ഉദ്ഘാടനം നടത്തുന്നത് ഫ്ലവേഴ്സ് കോമഡി ഉത്സവം സ്പെയിമായിട്ടുള്ള ലിജിൽ കല്ലായി അവർകളാണ്. അവരെയും ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ എല്ലാ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. വായനാ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരത്തിന് വേണ്ടി പ്രശസ്ത നടനും സംവിധായകനും കഥാ അവതാരകനുമായ ശ്രീ ബന്ന ചേന്നമംഗലൂരിനെ ആദരപൂർവം ക്ഷണിക്കുന്നു. ജൂൺ 19 വായനാ ദിനത്തോടനുബന്ധിച്ച് നമ്മളിങ്ങനെ വായനയെക്കുറിച്ച് ആലോചിക്കുക, വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കുക, പി എൻ പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് നൽകിയ ഊർജം അനുസ്മരിക്കുക, നാടുനീളെ ഗ്രാമാന്തരങ്ങളിൽ പുസ്തകങ്ങളുമായി നടന്ന് ഗ്രാമീണ ജീവിതത്തെ വായനയിലേക്ക് അടുപ്പിച്ച മഹാനുഭാവന്റെ സ്മരണം, തീർച്ചയായും പുതുതലമുറയിലേക്ക് ആ സന്ദേശം പകർന്നു ലഭിക്കേണ്ടതുണ്ട്. അതിനുള്ളൊരു ശ്രമമാണ് നിങ്ങളുടെ വിദ്യാലയം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വായനാ ദിനമായിട്ടും വായനാ വാരമായിട്ടും ഇത് ആചരിക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയായിരിക്കും. ഞാൻ പെട്ടെന്ന് വായനാ വാരം എന്ന് പറഞ്ഞപ്പോൾ ഓർത്ത ഒരു സംഭവം, ഞാൻ ഇതുപോലൊരു പരിപാടിക്ക് പങ്കെടുക്കുവാൻ പോയി. വർഷം മുമ്പാണ്, ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. അവിടെ ഈ വായനാ വാരം എന്നത് എഴുതി വച്ചിരിക്കുന്നു ഒരു ബോർഡിൽ, അതൊരു ബ്ലാക്ക് ബോർഡിൽ എഴുതി വച്ചതാണ്. എഴുതി വച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: VAYANA VARAM. ഇംഗ്ലീഷിൽ എഴുതി വച്ചിരിക്കുന്നു വായനാ വാരമാണ്. ഞാൻ ചെന്ന് ആദ്യം വായിച്ചപ്പോൾ എനിക്ക് വായിക്കാൻ തോന്നിയത്, ഞാൻ വായിച്ചപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. വായിച്ചപ്പോൾ ഞാൻ വായിച്ചത് വായന വരാം എന്നാണ്. അപ്പോ വായന വരാം കുഴപ്പമില്ല, നല്ലതാണ്. പിന്നെ വീണ്ടും വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് വായനാ വരം എന്നാണ്. നല്ല അർത്ഥമാണല്ലോ. വായന എന്നത് ഒരു വരം തന്നെയാണ്, അത് ദൈവം നൽകിയ അനുഗ്രഹമാണ് തീർച്ചയായിട്ടും. പിന്നെയോ വായനാ വാരം എന്ന് മാറ്റി വായിച്ചു. അപ്പോൾ വായനാ വരം എന്ന് പറഞ്ഞാലും വായന വരാം എന്ന് പറഞ്ഞാലും വായന വാരാം എന്ന് പറഞ്ഞാലും ഒക്കെ
അത് മനോഹരമായ അർത്ഥമായിട്ട് പരിണമിക്കുന്നു. അപ്പോൾ വായന വാരുന്ന, വായനയെ വരമായി കാണുന്ന ദിനമായിട്ടും വാരമായിട്ടും നമുക്ക് ഇത് ആഘോഷിക്കണം. ഈ ആഘോഷം ഇങ്ങനെ കൊച്ചു കൊച്ചു പരിപാടികളിൽ മാത്രം ഒതുങ്ങി നിന്നാൽ പോരാ, നമ്മളൊരു മാറ്റമുണ്ടാക്കണം. മാറ്റമുണ്ടാക്കുവാൻ ഏറ്റവും പ്രാപ്തമായൊരു മേഖലയാണ് വായന. കാരണം വർഷങ്ങളുടെ അനുഭവ പരിചയം കൊണ്ട്, വായനയിലൂടെ നേടിയ അറിവ് കൊണ്ട്, ചിന്തയിലൂടെ നേടിയ ധാരണകൾ കൊണ്ട് ഒക്കെ തന്നെ സമ്പുഷ്ടമാണ് നമ്മുടെ പുസ്തകങ്ങൾ. ഒരുപാട് കാലത്തെ അധ്വാനം കൊണ്ടാണ് ഒരു പുസ്തകം പിറക്കുന്നത്. നമുക്കൊരു പക്ഷേ ഒരു മണിക്കൂർ കൊണ്ട്, ഒന്നര മണിക്കൂർ കൊണ്ട് ഒക്കെ വായിച്ചു തീർക്കാൻ പറ്റുമെങ്കിലും വർഷങ്ങളുടെ അധ്വാനം അതിന് പിന്നിലുണ്ടാകും. അതിന്റെ സംഗ്രഹമാണ് അത് ഒരു പുസ്തകമായി പിറക്കുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ലഭിക്കുന്ന ഈ പുസ്തകത്തെ നമ്മൾ ആ അർത്ഥത്തിൽ കാണേണ്ടതുണ്ട്. ഇന്ന് പക്ഷേ നമ്മുടെയൊക്കെ വീടുകളിലോ സ്കൂൾ ലൈബ്രറിയിലോ ഒക്കെ വിശ്രമിക്കുന്ന പുസ്തകങ്ങളെ നമ്മൾ കാണാറുണ്ട്. അതും ഏറ്റവും മനോഹരമായ വേഷമണിഞ്ഞുകൊണ്ട് സുന്ദരന്മാരും സുന്ദരികളുമായിട്ട് അവരങ്ങനെ അലമാരയ്ക്കുള്ളിൽ കഴിയുകയാണ്. ഇന്നിപ്പോൾ വീടുണ്ടാക്കുന്ന സമയത്തൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് പുസ്തകങ്ങൾ വെക്കുവാൻ വേണ്ടി പ്രത്യേകമായ ഒരു അലമാരയൊക്കെ സെറ്റ് ചെയ്യും. അലമാര മാത്രമല്ല സെറ്റ് ചെയ്യുക, അലമാരയ്ക്ക് വെക്കാനുള്ള പുസ്തകങ്ങളും നമ്മൾ സെലക്ട് ചെയ്യും. അത് ഏറ്റവും മനോഹരമായ ചട്ടയുള്ളതായിരിക്കും. അതാരും തൊട്ട് വൃത്തികേടാക്കാതിരിക്കുന്ന പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കും അല്ലേ. നല്ല കട്ടിയുള്ള പുസ്തകങ്ങൾ, ബ്രിട്ടാനിക്ക പോലെയുള്ള പുസ്തകങ്ങൾ, കുറച്ച് ഇംഗ്ലീഷ് പുസ്തകം, കുറച്ച് മലയാളം പുസ്തകം ഒക്കെ സെലക്ട് ചെയ്ത് കുട്ടികളാരും അത് തുറന്ന് കേടാക്കുമോ എന്നൊക്കെ നമ്മൾ ഇടയ്ക്കിടക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയായി മാറിയിരിക്കുന്നു. പക്ഷെ ഈ അലമാരയിൽ കിടക്കുന്ന ഈ പുസ്തകങ്ങൾ സ്വപ്നം കാണുന്നുണ്ട്, തന്നെ ആരെങ്കിലും ഒന്ന് വന്ന് തൊട്ടെങ്കിൽ, തന്റെ പേജുകളൊന്ന് മറിച്ചെങ്കിലെന്ന് സ്വപ്നം കാണുന്നുണ്ടാവാം. എത്ര എത്ര അറിവുകളാണ് എന്റെ ഉള്ളത്. ജീവിതത്തിന്റെ വൈകാരിക മുഹൂർത്തങ്ങൾ അപ്പടി ആവിഷ്കരിച്ച എത്രയെത്ര സന്ദർഭങ്ങളാണ് എന്റെ താളുകളിലുള്ളത് എന്ന് ഒരുപക്ഷെ ആ പുസ്തകങ്ങൾ ആലോചിക്കുന്നുണ്ടാവാം. അപ്പൊ നമ്മളത് ഒന്ന് തൊട്ട് ഒന്ന് മറിച്ചു നോക്കും. അങ്ങനെ മറിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയും. നിങ്ങളിൽ അത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. മഹാന്മാർ എല്ലാവരും വായനക്കാരായിരുന്നു. ഇങ്ങനെ ഒരു പ്രയോഗം തന്നെയുണ്ട്, വായിച്ചവരെല്ലാം മഹാന്മാരല്ല, പക്ഷേ മഹാന്മാരെല്ലാം നല്ല വായനക്കാരായിരുന്നു എന്ന്. അതുകൊണ്ട് നിങ്ങളെല്ലാം പുസ്തകം എന്ന വാക്ക് കുറച്ചുകൂടി വക്രീകരിച്ച് പറഞ്ഞാൽ പുത്തകം എന്നാണ് അല്ലേ. പുത്തകം എന്ന് പറഞ്ഞാൽ പുത്തൻ കാര്യം അകത്തുള്ളത്. പുത്തൻ കാര്യം അകത്തുള്ളതാണ് എല്ലാ പുസ്തകങ്ങളിലും ഉള്ളത്. അല്ലാത്തതൊന്നും പുസ്തകമല്ലല്ലോ. കാരണം ഒരാൾ എഴുതിയത് അതുപോലെ നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് പുസ്തകമാക്കിയാൽ അതിനെ നമ്മൾ പുസ്തകമൊന്നും വിളിക്കില്ല. അപ്പോൾ ഓരോ പുസ്തകവും പുതിയ കാര്യങ്ങൾ അകത്തുള്ളതാണ്. അത് പുതിയ കാര്യം അകത്തുള്ളത് മാത്രമല്ല, നമ്മുടെ അകത്തെ പുത്തനാക്കുന്നതും കൂടിയാണ് എന്നൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ മനസ്സിനെ പുതുക്കിക്കൊണ്ടേയിരിക്കും ഓരോ പുസ്തകവും. അതുകൊണ്ട് ആ പുസ്തക താളുകളിലൂടെ സഞ്ചരിക്കുവാൻ നിങ്ങൾക്ക് പ്രചോദനമാകുന്ന ഒരു ദിനമായി ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധ പാവങ്ങളും നേരുന്നു. നിങ്ങളെല്ലാം മഹാന്മാരും മഹതികളുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു വാർഡ് മെമ്പർ ശ്രീ മജീദ് ഹില. ഇന്ന് June 19 നമ്മൾ എല്ലാവരും വായനാ ദിനമായി ആചരിക്കുകയാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഒരു വലിയ മനുഷ്യൻ്റെ ഓർമ്മ ദിനമാണിന്ന്. വായന എന്നത് അറിവിൻ്റെ ഉറവിടമാണ്. ഏതൊരു മനുഷ്യനെയും വായനയിലൂടെയാണ് ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു മനുഷ്യനെ അവൻ്റെ വ്യക്തിത്വം ആക്കുന്നത് വായനയാണ്. വായനയുടെ പ്രാധാന്യം മനസ്സിലാക്കി തന്ന ഒരുപാട് നല്ല എഴുത്തുകാർ നമുക്ക് ചുറ്റുമുണ്ട്. എഴുത്തച്ഛൻ മുതൽ കുമാരനാശാൻ വരെ. കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകനായ ശ്രീമാൻ പി എൻ പണിക്കരുടെ ചരമദിനമാണ് June 19
വായനാ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ഈ അവസരത്തിൽ നമുക്ക് അദ്ദേഹത്തെ സ്മരിക്കേണ്ടതുണ്ട്. വായന നമ്മളുള്ള ചിന്തകളെയും സാഹിത്യ അഭിരുചികളെയും സ്വപ്നങ്ങളെയും പരിപോഷിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്മരണ സ്മരണാർത്ഥം ജൂൺ 19 മുതൽ ജൂൺ 25 വരെ വായനാ ദിനമായി നമ്മൾ ആചരിക്കുകയാണ്. പുസ്തകങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുവാൻ ഓരോരുത്തർക്കും കഴിയട്ടെയെന്നും ഇനി വരുന്ന തലമുറ വായനാ ശീലമുള്ളവരായി മാറട്ടെയെന്നും പ്രത്യാശിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായി വായനാ ദിന സന്ദേശം നൽകുന്നു കഥാകൃത്തും തനിമ കലാസാഹിത്യവേദി മലപ്പുറം ജില്ലാ സെക്രട്ടറിയുമായ നജ്ല പുളിക്കൽ. പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ നജ്ല പുളിക്കൽ, അരീക്കോട് സ്വദേശിനിയാണ്, ചെറിയൊരു എഴുത്തുകാരി കൂടിയാണ്. ആദ്യമായി എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് സംസാരിക്കാൻ എനിക്ക് അവസരമൊരുക്കി തന്ന GHSS ചെറുവാടി സ്കൂളിലെ അധ്യാപകരോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇന്ന് ജൂൺ 19. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് എൻ്റെ കുഞ്ഞു മക്കളോട് ചോദിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നന്നായിട്ടറിയാം. നമ്മൾ എല്ലാ വർഷവും വായനാ ദിനമായിട്ട് ആചരിക്കുന്നത് ജൂൺ 19. നമ്മുടെ വായനയുടെ വളർത്തച്ഛൻ എന്നറിയപ്പെടുന്ന PN പണിക്കരുടെ ചരമദിനമാണ് ജൂൺ 19. വായന എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന 4 വരികളുണ്ട്. ആരുടേതാണ് വരികൾ? ആരുടേതാണെന്ന് ചോദിച്ചപ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ കാര്യം മനസ്സിലായി അല്ലേ. നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് എഴുതിയിട്ടുള്ള 4 വരികളുണ്ട്. എന്താ അത്? വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാലോ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. വായനാശീലം എന്നുള്ളത് നമ്മൾ കുട്ടിക്കാലത്തെയേ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ബോധപൂർവം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ശീലമാണ്. നമ്മൾ പറയാറില്ലേ, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നൊക്കെ. അപ്പോൾ കുഞ്ഞുനാളിലെ നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒരു ശീലമാണ് വായനാശീലം. അതിന് കുട്ടികളെ നമ്മുടെ രക്ഷിതാക്കളും അധ്യാപകരും അവോളം സഹായിക്കേണ്ടതുണ്ട്. നല്ല പുസ്തകങ്ങൾ അവർക്ക് കണ്ടെത്തി കൊടുക്കണം. അവരുടെ വായനയെ നിലവാരമുള്ള ഉയരത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മുടെ അധ്യാപകരും രക്ഷിതാക്കളും ബോധപൂർവം ശ്രമിക്കുക തന്നെ വേണം. അതിന് ആദ്യപടിയായിട്ട് കുട്ടികളെ പുസ്തകവുമായിട്ട് അടുപ്പിക്കുക എന്നതാണ്. കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കുമ്പോൾ പുസ്തകങ്ങൾ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും പറയാറുണ്ട് വായന മരിച്ചുപോയി, വായന നിലച്ചുപോയി, പണ്ടൊക്കെ നല്ല വായന ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും വായിക്കുന്നില്ല എന്നൊക്കെ. ശരിക്കും അങ്ങനെയാണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? നിങ്ങളൊക്കെ നല്ലവണ്ണം വായിക്കാറില്ലേ? നിങ്ങൾക്ക് ഏത് പുസ്തകങ്ങളാണ് തിരഞ്ഞെടുത്ത് വായിക്കാറുള്ളത്? പുസ്തകം മാത്രമാണോ വായന, അല്ലെങ്കിൽ പുസ്തകത്തിലൂടെ പുസ്തക വായന മാത്രമാണോ വായന? ഈ ഒരു നമ്മുടെ ലോകം വളരെ അഡ്വാൻസ്ഡ് ആണ്. ഇപ്പോൾ കയ്യിൽ പുസ്തകമൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് വായിക്കാൻ ഒരുപാട് മേഖലകളുണ്ട്. ഇപ്പോൾ വാട്സപ്പിൽ തന്നെ നമ്മൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ നടക്കുന്ന ഒരു മീഡിയ വാട്സപ്പാണ്. വാട്സപ്പിൽ നമ്മൾ എന്തെല്ലാം വായിക്കാൻ പറ്റുന്നുണ്ട്, ഒരുപാട് PDFകൾ കിട്ടും. അതുപോലെ ഫേസ്ബുക്കിലാണെങ്കിൽ അവിടെയും വായന തന്നെയാണ് നടക്കുന്നത്. പ്രതിലിപി പോലുള്ള ആപ്പുകളിലൂടെ ധാരാളം പുസ്തകങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റും. നമ്മുടെ തൊട്ടടുത്ത പ്രദേശത്തുള്ള ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം മുതൽ വേൾഡ് ക്ലാസിക്കുകൾ വരെ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് വായിക്കാനുള്ള സൗകര്യങ്ങൾ ഇന്നത്തെ കാലത്തുണ്ട്. ഇനി എന്തിനാണ് വായന? എന്തപ്പോൾ വായിച്ചാലുള്ള ഗുണം? എന്തിനാണ് നമ്മളിങ്ങനെ വായിക്കുന്നത്? ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കാറില്ലേ അല്ലേ. നമ്മൾ വിശക്കുമ്പോൾ ഭക്ഷണം കഴിക്കും. അതുപോലെ നമ്മുടെ ആത്മാവിൻ്റെ വിശപ്പിനുള്ള ആഹാരമാണ് വായന. വായന കൊണ്ട് നമ്മൾ ആത്മാവിൻ്റെ വിശപ്പ് മാറ്റാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് തോന്നും. അത് നിരന്തര വായനയിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കും. നമ്മൾ അനുഭവിച്ചറിയുന്ന ഒരു അനുഭൂതി തന്നെയാണ്. ഇനി എന്താണ് നമ്മൾ വായിക്കേണ്ടത്? എല്ലാം വായിക്കണം. ഞാൻ പറയും എല്ലാം വായിക്കണം. ഇന്നതേ വായിക്കാവൂ, മതഗ്രന്ഥങ്ങൾ മാത്രമേ വായിക്കാവൂ, അല്ലെങ്കിൽ ക്ലാസിക്കുകൾ മാത്രമേ വായിക്കാവൂ, അല്ലെങ്കിൽ വിവർത്തനങ്ങൾ മാത്രമേ വായിക്കാവൂ, അതല്ലെങ്കിൽ അങ്ങനെ പ്രത്യേക കാറ്റഗറി ഒന്നുണ്ട്. നമ്മൾ എല്ലാം വായിക്കണം. എല്ലാതരം വായനകളിലൂടെയും മാത്രമേ നമ്മുടെ വായനാശീലം വർദ്ധിക്കുകയുള്ളൂ. വായന കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളുണ്ട്?
ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അറിവ് വർദ്ധിക്കുമെന്ന് പറയും അല്ലേ. വിജ്ഞാനം എന്ന് പറയുന്നത് വിശ്വാസിയുടെ കളഞ്ഞു പോയ മുത്താണ്. അത് എവിടെയുണ്ടോ? അത് കണ്ടെടുക്കേണ്ടത് അവൻ്റെ ബാധ്യതയാണെന്ന് പറയും. അപ്പം നമുക്ക് ധാരാളം അറിവുകൾ ലഭിക്കുന്നുണ്ട് വായനയിലൂടെ. അതിന് പുറമെ വേറെ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്? കൂട്ടുകാരെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത് ആരെയായിരിക്കും? എനിക്ക് തോന്നുന്നത് മിക്കവാറും വൈക്കം മുഹമ്മദ് ബഷീറിനായിരിക്കും അല്ലേ. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പുസ്തകങ്ങൾ വായിക്കാത്ത ഒരു കുട്ടിയും ഉണ്ടാവില്ല. എല്ലാ കുഞ്ഞുമക്കളും വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏതെങ്കിലും ഒരു പുസ്തകം വായിച്ചിട്ടുണ്ടാവും. ഇനി നന്നേ കുഞ്ഞു പ്രായത്തിലാണെങ്കിൽ നമ്മൾ അഷിതയുടെ കഥകൾ വായിച്ചിട്ടുണ്ടാവും, സിപ്പി പള്ളിപ്പുറത്തിനെ വായിച്ചിട്ടുണ്ടാവും, സുമംഗലയുടെ കഥകൾ വായിച്ചിട്ടുണ്ടാവും, പിന്നെ ടോട്ടോച്ചാൻ വായിച്ചിട്ടുണ്ടാവും, ഒരു കുടയും കുഞ്ഞുപെങ്ങളും വായിച്ചിട്ടുണ്ടാവും അല്ലേ. മുട്ടത്തുവർക്കിയുടെ ഒരു കുടയും കുഞ്ഞുപെങ്ങളും നിങ്ങൾ വായിച്ചിട്ടില്ലേ. അപ്പം നമുക്ക് നമ്മൾ ചെറുപ്പത്തിലെ പുസ്തകങ്ങൾ സെലക്ട് ചെയ്യുന്നു, വായിക്കുന്നു, പിന്നീട് നമ്മളിൽ നിന്ന് ആ ശീലം നിന്ന് പോവുക ചെയ്യുന്നത്. പക്ഷെ അങ്ങനെയല്ലാതെ നമ്മൾ തുടർന്നും വായന മുന്നോട്ട് കൊണ്ടുപോകണം. പിന്നെ നിങ്ങൾ ആരൊക്കെ വായിച്ചിട്ടുണ്ടാവും? മാധവിക്കുട്ടിയെ വായിച്ചിട്ടുണ്ടോ? മാധവിക്കുട്ടിയെ വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ചിറകുകൾ വെച്ച പോലെ തോന്നും അല്ലേ, പറന്ന് നടക്കുന്ന ഒരു ഫീലാണ് ഉണ്ടാവുക. ബഷീർ കൃതികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളോട് ഇങ്ങനെ സംസാരിച്ച് നമ്മുടെ വീട്ടിലെ കഥകൾ പറയുന്ന പോലെ പറഞ്ഞു പോകുമ്പോൾ, മാധവിക്കുട്ടി വായിക്കുമ്പോൾ നമ്മളിങ്ങനെ അതിരുകളില്ലാത്ത ലോകത്തേക്ക് പറന്നു പോകുന്നൊരു ഫീലാണ്. അപ്പോൾ ഓരോ വായനയ്ക്കും ഓരോ തരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് നൽകാൻ കഴിയുന്നുണ്ട്. കഥകളൊക്കെ വായിക്കുമ്പോൾ പലരും പറയുന്ന ഒരു സംഗതിയാണ് ഈ കഥകളൊക്കെ വായിച്ചിട്ട് എന്താ കിട്ടാൻ പോകുന്നത്? അതൊക്കെ വായിച്ച വല്ല അറിവും കിട്ടാനുണ്ടോ? അതിനൊക്കെ വല്ല ജ്ഞാനവും ലഭിക്കാനുണ്ടോ? വെറുതെ സമയം കളയാൻ വേണ്ടിയിട്ട് വെറുതെ വായിച്ചു തീർക്കുന്നു എന്ന് അല്ലേ. ആരൊക്കെയോ എവിടേക്കോ ഇരുന്നിട്ട് സങ്കല്പ ലോകത്തിരുന്നിട്ട് എഴുതിയിട്ട കുറേ കഥകൾ, ഇതൊക്കെ എന്തിനാ നമ്മൾ വായിക്കുന്നത്? ഇങ്ങനെയുള്ള പരാമർശങ്ങൾ പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും അത് ശരിയല്ല, എന്തിനാ അപ്പം അതൊക്കെ വായിക്കുന്നത്, ശരിക്കും അതാണോ സത്യം? ഞാൻ പറയും അങ്ങനെയല്ല എന്ന്. കാരണം വായന നമ്മെ അനുഭവിപ്പിക്കുന്നുണ്ട്, നമ്മൾ കാണാത്ത ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് യാത്ര ചെയ്യാനൊക്കെ ഒരുപാട് പരിമിതികളുണ്ടാവും അല്ലേ. പക്ഷെ ഒരു പുസ്തകം കയ്യിലെടുത്തുകൊണ്ട് നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ ആ വായനയിലൂടെ ആ കഥകളിലൂടെ ആ വരികളിലൂടെ നമ്മളിങ്ങനെ യാത്ര പോവുകയാണ്. ആ കഥാകാരൻ അല്ലെങ്കിൽ ആ കഥയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ അനുഭവിക്കുകയാണ്, ആ അനുഭൂതിയിൽ നമ്മൾ ലയിക്കുകയാണ്. അതുപോലെ തന്നെ അതിലുള്ള കഥാപാത്രങ്ങളുടെ വേദനകൾ, വിചാരങ്ങൾ, വികാരങ്ങൾ അതെല്ലാം നമ്മളും കൂടി അനുഭവിക്കുന്നുണ്ട് അല്ലേ. അതിലുള്ള പിന്നെ അതിൽ ജീവജാലങ്ങളുണ്ടാവാം, അതുപോലെ സ്ഥലങ്ങളുണ്ടാവാം, നമ്മളിതെല്ലാം പ്രകൃതിയുണ്ടാവും, ഇതെല്ലാം നമ്മളിലേക്ക് നമ്മളറിയാതെ ഒരുപാട് അറിവുകൾ നമ്മളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ ഇത്രയും ഇപ്പോൾ ബെന്യാമിൻ്റെ ആടുജീവിതം വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ, എന്തുമാത്രം വേദനയാണ് നജീബ് അനുഭവിച്ചിട്ടുള്ളത്. ഈ വേദന നമ്മുടേത് കൂടി ആണ് എന്ന് നമുക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ അത്രയും ആത്മാർത്ഥമായിലേക്ക് ഇറങ്ങിച്ചില്ലെന്നുകൊണ്ടല്ലേ. അപ്പോൾ വായന കൊണ്ട് നമുക്ക് പിന്നെ ലോകങ്ങളിലേക്ക് സഞ്ചരിക്കാൻ പറ്റും. വായന നമ്മളെ ആനന്ദിപ്പിക്കും, നമുക്ക് കിട്ടുന്ന ആനന്ദം നമ്മൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കും, നമ്മുടെ മനസ്സ് ലോലമാവും, നിർമ്മലമാവും. പിന്നെ വായന കൊണ്ട് നമുക്ക് ഏകാഗ്രത കിട്ടും, നമ്മുടെ സമ്മർദ്ദങ്ങൾ കുറയ്ക്കാൻ പറ്റും, സമ്മർദ്ദങ്ങൾ കുറയ്ക്കാൻ നമുക്ക് വായന കൊണ്ട് പറ്റും. എൻ്റെ കുഞ്ഞുമക്കളെ, വായന കൊണ്ട് എന്തെല്ലാം ഗുണങ്ങളാണ് നമുക്ക് ലഭിക്കുന്നതെന്ന് മനസ്സിലായില്ലേ? ഇവിടെയുള്ള എല്ലാവരും, എന്നെ കേൾക്കുന്ന എൻ്റെ മക്കളെല്ലാവരും നല്ല വായനക്കാരാണെന്ന് എനിക്കറിയാം. എന്നാലും ഇച്ചിരിയെങ്കിലും വായന കുറവുള്ള ആരെങ്കിലും കൂട്ടത്തിലുണ്ടെങ്കിൽ അവർ കൂടി ഇന്ന് മുതൽ എന്ത് ചെയ്യണം? വായന ഒരു ശീലമാക്കാൻ പരമാവധി ശ്രമിക്കണം. നമ്മൾ വായിച്ചില്ലെങ്കിലും വളരും കേട്ടോ, വായിക്കാതെ നമ്മൾ വളരും. പക്ഷേ വായിക്കുമ്പോൾ നമുക്ക് വിളഞ്ഞു വളരാൻ പറ്റും. അങ്ങനെ വിളഞ്ഞു വളരുന്ന മക്കളാവാൻ വേണ്ടിയിട്ട് വായന നമ്മളൊരു ശീലമാക്കിയേ തീരും. വായനക്ക് പകരം വായന മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. മറ്റ് മാധ്യമങ്ങളൊന്നും വായനക്ക് പകരം നിൽക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ എല്ലാ മക്കളും നല്ല വായനക്കാരായി വളരാനും ധാരാളം പുസ്തകങ്ങൾ വായിക്കാനും അതിലൂടെ അറിവുകളും അനുഭവങ്ങളും ആനന്ദവും കണ്ടെത്താനും ശ്രമിക്കണമെന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. ആശംസകൾ അർപ്പിച്ച് സംസാരം PTA പ്രസിഡന്റ് CV അബ്ദുൾ റസാഖ്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന വിശിഷ്ട അതിഥികളെ, പ്രിയപ്പെട്ട കുട്ടികളെ, മഹാനായ
പി എം പണിക്കരുടെ ചരമദിനമായ ജൂൺ 19 നാം ഇന്ന് വായനാ ദിനമായി ആചരിക്കുകയാണ്. കുട്ടികളിൽ വായനശീലം വളർത്തുന്നതിൽ അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളും ഏറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം ഇന്നത്തെ കാലത്ത്, ഈ കോവിഡ് കാലത്ത് നമ്മുടെ എല്ലാ കുട്ടികൾ കൂടുതൽ സമയവും ടി വിയിലും മൊബൈലിലും ഇൻ്റർനെറ്റിലുമാണുള്ളത്. അവർക്ക് വായിക്കാനുള്ള സമയം തന്നെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറെ ആ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിരന്തരമായ വായനയിലൂടെ മാത്രമേ യഥാർത്ഥത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടത് കുട്ടികളിൽ ചെറുപ്പകാലം മുതലേ വായന ഒരു ശീലമാക്കണം. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിൽ നമ്മളെല്ലാം കൂടുതൽ ശ്രദ്ധിക്കുക. ഈ ഒരു പരിപാടിക്ക് ചെറുവാടി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എല്ലാവിധ ഇടിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. അടുത്തതായി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഫ്ലവേഴ്സ് കോമഡി ഉത്സവം പരിപാടിയുടെ ശ്രദ്ധേയനായ കലാകാരനും 3D പെയിന്റിംഗ് ആർട്ടിസ്റ്റുമായ ലിജിൽ കല്ലായി. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. നമസ്കാരം. GHSS ചെറുവാടിയിലെ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, കാലം ആകെ മാറി. കോവിഡിന്റെ അതിവ്യാപനം ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ എന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസം മാറി. ഒന്നോ രണ്ട് വർഷത്തോളായിപ്പോൾ വിദ്യാർത്ഥികളെല്ലാം മൊബൈലിലും ടിവിയിലൊക്കെ ആയിട്ടാണ് ഇപ്പോൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് പോരുന്നത്. ഒരുപാട് പോരായ്മകളുണ്ട്. ആ പോരായ്മകളൊക്കെ അധ്യാപകർ നികത്തിക്കൊണ്ട് പുതിയ വിദ്യാഭ്യാസ രീതിയിലേക്ക് തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. ഏതായാലും ഈ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകും. ഈ ഒരു കൊറോണയിൽ നമ്മൾ അതിജീവിച്ച് മുന്നോട്ട് തന്നെ പോകും. അപ്പോൾ ഞാൻ കൂടുതൽ പ്രസംഗിക്കുന്നില്ല. എന്നെ എൻ്റെ ഒന്ന് രണ്ട് ചിത്രരചനകളോ മറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ നിങ്ങളുടെ അടുത്ത സ്വദേശി തന്നെയാണ്. ചിത്രരചന തന്നെയാണ് എൻ്റെ ലോകം. അതുപോലെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് കൂടിയാണ്. ഇപ്പോൾ വിദ്യാരംഗത്തിനെ കുറിച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ വിദ്യാഭ്യാസമായാലും ചിത്രകലയായാലും എല്ലാത്തിനും ഒരേ പ്രാധാന്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ ചില ആളുകളൊക്കെ പറയും ചിത്രകല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് ഒരു ദൈവാനുഗ്രഹമാണ്, അങ്ങനെയുള്ള ആളുകൾക്ക് ചിത്രം വരയ്ക്കാൻ പറ്റൂ, അങ്ങനെയൊക്കെയുള്ള ചില അഭ്യൂഹങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഞാനൊരിക്കലും അതൊക്കെ പറയുന്നത് തെറ്റാറില്ല. കാരണം എല്ലാവർക്കും ഉണ്ട് കഴിവുകൾ. ആ കഴിവിനെ പരിപോഷിപ്പിക്കുമ്പോഴാണ് അത് ഒരു പൂർണ്ണതയിലെത്തുക. ഞാൻ എവിടെയും പോയി ചിത്രരചന പഠിച്ചതോ അങ്ങനെ ഒന്നുമല്ല. ഒരു എൻ്റെ ഒരു 10-ാം ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോഴായിരിക്കും എനിക്ക് തോന്നുന്നത് ഞാൻ കൂടുതൽ ചിത്രം വരയ്ക്കണം എന്നുള്ളൊരാഗ്രഹത്തിലേക്ക് എത്തിയത്. അല്ലാതെ വേറെ ആളുകളെ ശിക്ഷണത്തിൽ ചിത്രരചന പഠിക്കുകയൊന്നും ചെയ്തതല്ല. കാരണം ഇപ്പോൾ ഞാനിപ്പോൾ ഇന്ത്യയിൽ ഏകദേശം സ്ഥലങ്ങളിലൊക്കെ പോയി ചിത്രം വരയ്ക്കുന്ന ഒരാളാണ്. എൻ്റെ ചിത്രങ്ങൾക്ക് ഒരു 3D ഒരു വെറൈറ്റി എന്ന രീതിയിലാണ് ഞാൻ ചിത്രരചന മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ എൻ്റെ ഇത് തന്നെ എൻ്റെ പണി തീരാത്ത ഒരു ചിത്രമാണ്. അപ്പോൾ ഞാനൊരു എലിഫൻറ്റിനെ ഒരു പ്രത്യേക രീതിയിൽ ഓസ്ട്രേലിയൻ രീതിയിലേക്കുള്ള ഒരു സംഭവം. ഇതിനെ ഞാൻ 3D വരണം. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇത് തുടങ്ങി വെച്ചൊരു വർക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു മിമിക്രി ചെയ്യുകയെന്ന് പറഞ്ഞാൽ അതിനൊന്നുള്ളൊരു സ്ഥലം വേദിയോ ഒന്നുമല്ല. അപ്പോൾ എൻ്റെ ഒരു പ്രോഗ്രാം ചിലപ്പോൾ നിങ്ങൾ കാണിക്കാൻ മതിയായിരിക്കും. അപ്പോൾ ഏതായാലും ഞാൻ കൂടുതൽ പ്രസംഗിക്കുന്നില്ല. എനിക്ക് നിങ്ങൾ വിദ്യാർത്ഥികളോട് പറയാനുള്ള കാര്യം, വിദ്യാരംഗം ക്ലബിൻ്റെ ഒരു ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ എത്തിയത്. വിദ്യ തന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം. വിദ്യാധനം സർവധനാൽ പ്രധാനം. ഇപ്പോൾ കുഞ്ഞുണ്ണിമാഷ് പറഞ്ഞൊരു കാര്യം തന്നെയാണ് എനിക്കിതിൽ പറയാനുള്ളത്. പഠിച്ചാലും വളരും, പഠിച്ചില്ലെങ്കിലും വളരും. പഠിച്ചു വളർന്നാൽ വിളയും, പഠിക്കാതെ വളർന്നു കഴിഞ്ഞാൽ വളയും. അപ്പോൾ നിങ്ങൾ പഠിക്കുക, വിദ്യാഭ്യാസം വിദ്യ തന്നെ നേടുക, ധനം നമ്മളെ തേടി ഇങ്ങോട്ട് തന്നെ വന്നോളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല നല്ല അധ്യാപകരായിട്ടും അല്ലെങ്കിൽ ഡോക്ടർമാരായിട്ടും അല്ലെങ്കിൽ ഇതര സാങ്കേതിക പല മേഖലകളിലും കഴിവ് തെളിയിക്കുന്ന പ്രഗത്ഭരായ കുട്ടികളായി നിങ്ങൾ വളർന്ന് നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും അഭിമാനമാവുന്ന രീതിയിൽ തന്നെ നിങ്ങൾ വളരണം. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. അതുപോലെ
ജി എച്ച് എസ് എസിൻ്റെ ഈ വിദ്യാരംഗം ക്ലബിൻ്റെ ഉദ്ഘാടനം ഔപചാരികമായി നിർവഹിച്ചതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം, താങ്ക്. അടുത്തതായി ഒരു മനോഹര ഗാനവുമായി എത്തുന്നു 10A ക്ലാസ്സിലെ നദ ഫാത്തിമ. പ്രിയമുള്ള സ്വപ്നത്തിൻ പുസ്തക പുൻതാളിൽ സംസാരിക്കുന്നു എം വി അബ്ദുറഹ്മാൻ മാസ്റ്റർ. ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ചെറുവാടിയുടെ ഈ വർഷത്തെ വായനാ വാര പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയും വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്ന ഈ സന്തോഷവേളയിൽ വായിക്കുക സൃഷ്ടാവായ നിന്റെ നാഥൻ്റെ നാമത്തിലെന്ന വേദവാക്യം ആശംസയായി അറിയിച്ചുകൊണ്ട്, എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. അടുത്തതായി 9B ക്ലാസ്സിലെ നെഹ്റിൻ മനോഹരമായ ഒരു കവിത ആലപിക്കുന്നു. കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലത്തെത്തി വീണ രണ്ടിലകൾ നമ്മൾ രേണുകേ നീരാകരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലത്തെറ്റി വീണ രണ്ടിലകൾ രേണുകേ നാം രണ്ടു മേഘശകലങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ മഴവില്ലു താഴവീന്നുടയുന്ന മാനത്ത് വിരഹമേഘ ശ്യാമകന ഭംഗികൾ
ഭക്തിവറുതിയായി ജീർണമായി മൃതമായി ഞാൻ ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം രേണുകേ നീരാകരേണു കിനാവിൻ്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നില തെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. അടുത്തതായി 3B ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി ജസ റഹ്മാൻ ഒരു ഗാനം ആലപിക്കുന്നു. ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു ലേഖ ടീച്ചർ. സ്നേഹബഹുമാനമുള്ള ഹെച്ചം, ബഹുമാന്യരായ വിശിഷ്ടാതിഥികളെ, സഹപ്രവർത്തകരെ, കുഞ്ഞുമക്കളെ, ഇന്ന് June 19 വായനാ ദിനം. നിങ്ങൾക്കേവർക്കും അറിയാവുന്നതുപോലെ വായനയെ ജീവവായുവായി കരുതി സ്നേഹിച്ച PN പണിക്കരുടെ ജന്മദിനം. ഗ്രാമീണ ജനതയെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുവാൻ ഗ്രന്ഥശാല സംഘങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് സാഹിത്യ വിപ്ലവത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. അറിവിൻ്റെ അത്ഭുത മുത്തുകൾ ഒളിപ്പിച്ചു വച്ചിട്ടുള്ളവയാണ് ഓരോ സാഹിത്യ സൃഷ്ടിയും. നമ്മുടെ കുഞ്ഞുമക്കൾ വായനയെ ഒരു കളിയായി കണ്ടുകൊണ്ട് ഉത്സാഹപൂർവം വായിക്കാൻ മത്സരിക്കുകയാണെങ്കിൽ അറിവിൻ്റെ ലോകത്ത് നക്ഷത്രങ്ങളെപ്പോലെ മിന്നിത്തിളങ്ങുവാൻ അവർക്ക് സാധിക്കും. ഒരുവനെ പൂർണ്ണതയിലേക്ക് നയിക്കുന്നത് അവൻ ആർജിച്ചിട്ടുള്ള അറിവാണെന്ന ബോധ്യം കുഞ്ഞുങ്ങളിൽ വളർത്തിയെടുക്കുവാൻ ഗ്രന്ഥങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. ഇന്നിവിടെ വിദ്യാരംഗം കലാസാഹിത്യവേദി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ അറിവിൻ്റെ വാതായനങ്ങൾ തുറക്കുന്ന അക്ഷരക്കൂട്ടങ്ങളോട് ചങ്ങാത്തം കൂടുവാൻ കുഞ്ഞുമക്കൾക്ക് ഈ സംരംഭം സഹായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി 8C ക്ലാസ്സിലെ ഫിദാർ ഒരു കവിത ആലപിക്കുന്നു. തിന്മകൾക്ക് നിറച്ചു വർണ്ണ ചന്തമിന്നുണ്ണി
പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ. ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി. നന്മകൾക്ക് നിറം കെടുന്നൊരു കാലമിന്നുണ്ണി, തിന്മകൾക്ക് നിറച്ചു വർണ്ണ ചന്തമിന്നുണ്ണി. ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളിയുണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളിയുണർന്ന ബാല്യങ്ങൾ. ആറ്റിലിപ്പോൾ അർബുദപ്പുണ്ണായി മണൽക്കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദപ്പുണ്ണായി മണൽക്കുഴികൾ. മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാക്കോട്, മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാക്കോട്. കാറ്റിലാടിയ കാലമങ്ങ് കൊഴിഞ്ഞു പോയുണ്ണി, കാറ്റിലാടിയ കാലമങ്ങ് കൊഴിഞ്ഞു പോയുണ്ണി. അടുത്തതായി 7C ക്ലാസ്സിലെ ഇഷാൻ അവതരിപ്പിക്കുന്ന ഒരു മനോരമ കഥ. കടുവയെ പിടിച്ച കിടുവ. ഒരു നാട്ടിൽ രണ്ട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. കുറച്ചു സമയം ഒരുമിച്ച് ചെലവഴിക്കാനായി ഒരു വൈകുന്നേരം അവർ നടക്കാനിറങ്ങി. നടന്നു നടന്ന് അവർ ഒരു മലമുകളിലെത്തി. അവിടെ ഒരു പാറപ്പുറത്ത് ഒരു സ്വർണ തളിക കണ്ടു. ഒന്നാമൻ അത് കണ്ടപ്പോൾ തന്നെ സ്വന്തമാക്കണമെന്ന് തോന്നി. രണ്ടാമനാവട്ടെ സ്വാർത്ഥത തീരെയില്ലായിരുന്നു. അവൻ പറഞ്ഞു, നമുക്ക് ഈ സ്വർണ തളിക രണ്ടായി ഭാഗിക്കാം. അത് വിറ്റ് കിട്ടുന്ന പണം പാവപ്പെട്ടവർക്ക് നൽകണം. ഒന്നാമൻ അത് തീരെ ഇഷ്ടമായില്ല. അവൻ പറഞ്ഞു, ഇത് ശരിയായ സ്വർണപാത്രമായിരിക്കില്ല. നമ്മളിത് വിൽക്കാൻ പോയാൽ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടും. അവർ സ്വർണപാത്രവുമായി വീട്ടിലേക്ക് തിരിച്ചു. ഒന്നാമൻ്റെ വീട്ടിലെത്തിയപ്പോൾ അവൻ പറഞ്ഞു, തൽക്കാലം ഈ സ്വർണ തളിക ഇവിടെ ഇരിക്കട്ടെ, നമുക്കിത് മറ്റൊരു ദിവസം ഭാഗം വെക്കാം. രണ്ടാമൻ വീട്ടിലേക്ക് പോയി. കുറച്ച് ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ കണ്ടത് തൻ്റെ കൂട്ടുകാരൻ അലമുറയിട്ട് കരയുന്നതാണ്. കാര്യമന്വേഷിച്ചപ്പോൾ ഒന്നാമൻ പറഞ്ഞു, ഞാൻ ആ സ്വർണ തളിക രണ്ടായി മുറിച്ചപ്പോൾ അത് സ്വർണം പൂശിയ ലോഹമായിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യും? അത് കേട്ട് ചിരിച്ചുകൊണ്ട് രണ്ടാമൻ പറഞ്ഞു, നമ്മളത് കാശ് കൊടുത്ത് വാങ്ങിയതല്ലോ, വഴിയിൽ നിന്ന് കിട്ടിയതല്ലേ. വെറുതെ കിട്ടിയത് വെറുതെ പോയെന്ന് കരുതി സമാധാനിക്കൂ. കൂട്ടുകാരൻ്റെ ആശ്വാസ വാക്കുകൾ കേട്ടപ്പോൾ ഒന്നാമൻ കരുതി, സ്വർണത്തളികയുടെ കാര്യത്തിൽ അവന് വിഷമമില്ലല്ലോ, ഇനി അത് എനിക്ക് സ്വന്തം തന്നെ. രണ്ടാമൻ വീട്ടിലേക്ക് തിരിച്ചു പോവാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, എൻ്റെ വീടിരിക്കുന്ന താഴ്വര അതിമനോഹരമാണ്, അവിടുത്തെ കാഴ്ചകൾ കാണാൻ നിന്റെ മക്കളെയും ഞാൻ കൊണ്ടുപോവട്ടെ. ഒന്നാമൻ സമ്മതിച്ചു. അങ്ങനെ അവർ യാത്രയായി. വഴിയിൽ നിന്ന് കിട്ടിയ രണ്ട് കുരങ്ങന്മാരെയും അവർ ഒപ്പം കൂട്ടി. ഒരു മാസം കഴിഞ്ഞ് മക്കളെ തിരികെ കൂട്ടാനായി ഒന്നാമൻ എത്തിയപ്പോൾ കണ്ടത് അലമുറയിട്ട് കരഞ്ഞു വരുന്ന സ്നേഹിതനെയാണ്. പൊന്നു കൂട്ടുകാരാ, ഞാൻ ഇത് നിന്നോട് എങ്ങനെ പറയും? ഒരു ദിവസം നോക്കുമ്പോൾ നിന്റെ രണ്ടു മക്കളും കുരങ്ങന്മാരായി മാറിയിരിക്കുന്നു. എന്നിട്ട് അവൻ കുട്ടികളുടെ പേര് വിളിച്ചപ്പോൾ അതാ രണ്ട് കുരങ്ങന്മാർ ഓടി വരുന്നു. അത്ഭുതത്തോടെ അവരെ അല്പനേരം നോക്കിയിരുന്ന ഒന്നാമൻ പറഞ്ഞു, ഓ, എനിക്ക് ഇപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ആ സ്വർണത്തളിക ശരിയായ സ്വർണം തന്നെയായിരുന്നു. എൻ്റെ അതിമോഹം കൊണ്ട് ഞാൻ കള്ളം പറഞ്ഞതാണ്. നീ പറഞ്ഞതുപോലെ നമുക്കത് രണ്ടായി പങ്കുവെക്കാം. എൻ്റെ മക്കളെ തിരിച്ചു തരൂ. കുരങ്ങന്മാരെ മക്കളുടെ പേര് വിളിച്ച് പരിശീലിപ്പിച്ച രണ്ടാമൻ കൂട്ടുകാരൻ വരുന്നതറിഞ്ഞ് അവരെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. അവൻ മക്കളെ സ്നേഹിതന് തിരിച്ചു നൽകി. കഴിഞ്ഞതെല്ലാം മറന്ന് അവർ വീണ്ടും നല്ല ചങ്ങാതിമാരായി മാറി. മറ്റൊരു കവിതയുമായി എത്തുന്നു തീർത്ത പി ചന്ദ്രൻ. നമസ്കാരം. വിനോദ് പൂവക്കോടിന്റെ കാട്ടുപൂ എന്ന കവിതയാണ് ഞാനിന്ന് ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിൽ എപ്പോഴും നിന്റെ ഈ പുഞ്ചിരി ഒന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്ന
മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ വിടരു അവസാനമായി നന്ദി പ്രകാശനത്തിന് വേണ്ടി സ്റ്റാഫ് സെക്രട്ടറി സബിത് മാസ്റ്ററെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഈ വർഷത്തെ സ്കൂളിലെ വായനാദിന പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഒട്ടേറെ അനുബന്ധ പരിപാടികളും പ്രവർത്തനങ്ങളും കുട്ടികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി നിങ്ങൾ പങ്കെടുക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുന്നു. വായനയെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കാനും വായനയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമാണ് നമ്മൾ വായനാദിനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സന്ദേശം കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വായനാദിന പരിപാടികളോടൊപ്പം തന്നെ കുട്ടികളുടെ സർഗശേഷികളും രചനാ കഴിവുകളും പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വിദ്യാരംഗം കലാസാഹിത്യവേദി എന്ന പരിപാടിയുടെ ഈ വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനവും ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ചടങ്ങ് വളരെ പ്രഗത്ഭരും പ്രശസ്തരുമായ വ്യക്തികളുടെ സാന്നിധ്യം കൊണ്ട് ഏറെ ധന്യമായിരിക്കുന്നു. നമുക്കേവർക്കും പുതിയ ആവേശവും സന്തോഷവും നൽകിക്കൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കുമുള്ള ഔപചാരികമായ നന്ദി ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ആദ്യമായി വായനാ ദിന പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രശസ്തനായ നടനും അധ്യാപകനുമായ ശ്രീ ബന്ന ചേന്നമംഗല്ലൂരിനുള്ള ഈ വിദ്യാലയത്തിൻ്റെ പേരിലും ഈ ചടങ്ങിൻ്റെ പേരിലുമുള്ള നന്ദി ഇവിടെ അറിയിക്കുന്നു. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നിർവഹിച്ച
ഫ്ലവേഴ്സ് ടി വിയിലെ കോമഡി ഉത്സവം ഫെയിമായിട്ടുള്ള പ്രശസ്ത ചിത്രകാരനും കൂടിയായിട്ടുള്ള ശ്രീ ലിജിൽ കല്ലായ് അവർക്കുള്ള നന്ദി ഈ പരിപാടിയുടെ പേരിലും സ്കൂളിൻ്റെ പേരിലും അറിയിക്കുകയാണ്. വായനാദിന സന്ദേശം നൽകിക്കൊണ്ട് സംവദിച്ച കഥാകൃത്ത് ശ്രീമതി നജ്ല പുളിക്കൽ അവർക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ഗ്രാമപഞ്ചായത്ത് മെമ്പർ മജീദ് രിഹല, പി ടി എ പ്രസിഡൻറ്റ് സി വി അബ്ദുറസാഖ്, സ്വാഗതം ആശംസിച്ച ഹെഡ് മിസ്ട്രസ് അജിത ടീച്ചർ, അധ്യാപകരായ എം വി അബ്ദുറഹിമാൻ മാസ്റ്റർ, ഹസീന ടീച്ചർ തുടങ്ങിയവർക്കുള്ള ഔപചാരികമായ നന്ദി ഇവിടെ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പരിപാടിക്ക് നേതൃത്വം നൽകിയ മുഴുവൻ അധ്യാപകരെയും വായനാദിന പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത എല്ലാ വിദ്യാർത്ഥികളെയും വിദ്യാരംഗം ക്ലബ്ബ് അംഗങ്ങളെയും അഭിനന്ദിക്കുകയും അവർക്കുള്ള നന്ദി ഇവിടെ അറിയിക്കുകയും ചെയ്യുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ഇത് വിജയിപ്പിക്കുകയും ചെയ്തിട്ടുള്ള എല്ലാ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും നന്ദി അറിയിക്കുകയും ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.